കണ്ടും കഴിച്ചും ശീലിച്ച ഷവർമകളിൽ നിന്നും കുറച്ച് ഡിഫറൻറ്റ് ഷവർമാസ് ആണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ കഴിച്ച് ഇഷ്ടപ്പെട്ട കുറച്ച് ഷവർമാസ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അറേബ്യൻ ഷവർമയാണ്. അറേബ്യൻ ഷവർമയിൽ ചീസ് സ്പ്രെഡ് ചെയ്ത് ചീസ് ആഡ് ഓൺ ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ എനിക്ക് ചീസ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ചീസ് നല്ലോണം സ്പ്രെഡ് ചെയ്തോളം പറഞ്ഞു. ചീസ് സ്പ്രെഡ് ചെയ്ത് അവരുടെ സ്പെഷ്യൽ മാരിനേറ്റ് ചിക്കൻ അതിലേക്ക് ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് തൂമും പിന്നെ ലെറ്റ്യൂസും പിന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ഫ്രഞ്ച് ഫ്രൈസും ഇവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് അതിൻ്റെ മുകളിൽ സാലഡ്സും ഇട്ട് നമുക്ക് ഇതേ ഷവർമ ഇങ്ങനെ റോൾ ചെയ്ത് തരും. ഇത് കേട്ടോ നമ്മുടെ എടപ്പള്ളിയിലുള്ള ഷവർമാക്സിലാണ് സംഭവം. നമ്മുടെ എടപ്പള്ളി ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് ആണ്. അറേബ്യൻ ഷവർമ ഒരു രക്ഷ ഉണ്ടായാലും കീടിലും തന്നെയായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയായിരുന്നു അറേബ്യൻ ഷവർമ. നോർമൽ അറേബ്യൻ ഷവർമയുടെ റേറ്റിന് 99 രൂപയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഷവർമ ട്രൈ ചെയ്യാം. രണ്ടാമത്തെ ഷവർമയായിട്ട് ഞാൻ മേടിച്ചത് ടർക്കിഷ് ഷവർമയാണ്. ടർക്കിഷ് ഷവർമ റൊമാലി റൊട്ടിലാണ് ഒരു സെർവ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ടുള്ള ഷവർമയാണ് ടർക്കിഷ് ഷവർമ. സാലഡ്സിന്റെയും ചിക്കൻ്റെ ഒക്കെ ടേസ്റ്റ് ഡൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 119 ആണ്. പിന്നെ ഞാൻ നോർമൽ അറേബ്യൻ ഷവർമ മേടിച്ചു. നമ്മൾ നേരത്തെ ചീസ് ആഡ് ചെയ്യാത്ത നോർമൽ അറേബ്യൻ ഷവർമയാണത്. ഇതിൻ്റെ റേറ്റ് 99 രൂപയുള്ളൂ. ഇനി നമുക്ക് ഇവരുടെ അടുത്ത ഷവർമ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഷവർമ പിറ്റിന്ന് ചിക്കൻ എങ്ങനെ പതുക്കെ ഇട്ടിട്ട് നമുക്കിനി നാലാമത്തെ ഷവർമ ട്രൈ ചെയ്യാനുള്ളത്. ഇത് നമുക്ക് റൊമാലി റൊട്ടിയിലാണ് ചെയ്യുന്നത്. റൊമാലി റൊട്ടിയിൽ മിൻറ്റ് സോസ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ ഇങ്ങനെ ആഡ് ചെയ്യും. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചിക്കനാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ലെറ്റ്യൂസും അതിൻ്റെ ഒപ്പം തന്നെ ഫ്രഞ്ച് ഫ്രൈസും സാലഡ്സും ആണ് ആഡ് ചെയ്യുന്നത്. സാലഡ്സ് ഇതേ 3 എണ്ണമാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിലാണ് ഫ്രഞ്ച് ഫ്രൈസ് വയ്ക്കുന്നത്. ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത മിൻറ്റ് സോസും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഷവർമ റോൾ ചെയ്യും. ഈ ഷവർമയുടെ പേരാണ് ലെബനീസ് ഷവർമ. ഇതിൻ്റെ റേറ്റ് വേണം 110 രൂപയാണ്. ഒരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് ഡിഫറൻറ്റ് ടേസ്റ്റ് തന്നെയായിരുന്നു എനിക്ക് കഴിച്ചപ്പോൾ കിട്ടിയത്. അത്യാവശ്യം നല്ല രീതിക്ക് ഒരു ജ്യൂസി തന്നെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഡ്രിങ്ക്സ് ട്രൈ ചെയ്തു. ഗ്രീൻ ആപ്പിൾ പിന്നെ സ്ട്രോബെറി അങ്ങനെ കുറച്ച് ഡ്രിങ്ക്സ് ട്രൈ ചെയ്തു. അതും തിരക്കേടുണ്ടായില്ല. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗ്രീൻ ആപ്പിൾ ആണ്. അത് അടിപൊളി തന്നെയായിരുന്നു. മോയിറ്റോസ് റേറ്റ് വരുന്നത് 79 രൂപയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഞ്ചാമത്തെ ഷവർമയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് ജംബോ ഷവർമയാണ്. മറ്റേ കഴിച്ച് സാധാ ഷവർമയല്ല. അത്യാവശ്യം നല്ല രീതിക്ക് വലിയൊരു ഷവർമയാണ്. അപ്പോൾ നമ്മളിതേ അറേബ്യൻ കുബൂസ് എടുത്ത് അതിലേക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്കാണ് അവർ മീറ്റ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് ലെബനീസിൻ്റെ ജംബോ ഷവർമയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മിൻറ്റ് സോസും ലെറ്റ്യൂസും പിന്നെ ആ സാലഡ്സും അവർ ആഡ് ചെയ്യും. സാലഡ്സ് ഇങ്ങനെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഫ്രഞ്ച് ഫ്രൈസ് തന്നെ ഉണ്ടാവും. എന്നിട്ട് ഇതേ ജംബോ ഇങ്ങനെ റോൾ ചെയ്യും. രണ്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് അവർ റോൾ ചെയ്യുന്നത്. നല്ല സൂക്ഷിച്ച് നല്ല വൃത്തിയാക്കി അടിപൊളിയായിട്ട് റോൾ ചെയ്തിരുന്നു നമുക്ക് അവർ. ഇതേ ഇതാണ് ജംബോ ഷവർമ. ലെബനീസ് ജംബോ ഷവർമയുടെ റേറ്റ് ആണ് 189 രൂപയാണ്. ഇതേ ഇതാണ് അതിൻ്റെ സൈസ്. നമ്മുടെ ഒരു കയ്യിൻ്റെ അത്രയും വലിപ്പം തന്നെയുണ്ട്. അതുപോലെ തന്നെ സംഭവം ജ്യൂസിയാണ്, ടേസ്റ്റിയാണ്. നേരത്തെ കാണിച്ച് നമ്മൾ റൊമാലി കഴിച്ചായിരുന്നു. അതിൻ്റെ തന്നെ അറേബ്യൻ കുബൂസിൻ്റെ ആണ് ഈ ഷവർമ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്ന അവരുടെ വാഫിൾസ് ആണ്. ഇത് അവരുടെ റെഡ് വെഡിംഗ് വാഫിൾസ് ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻ വീഡിയോ ആണ്. ദേ അതിൻ്റെ അകത്തേക്ക് റെഡ് വെൽവെറ്റിൻ്റെ സംഭവമാണ് ഒഴിക്കുന്നത്. ആ 4 ട്രയാങ്കിൾ പോലത്തെ പോർഷൻസിൽ ഇങ്ങനെ ഈ സംഭവം മൊത്തത്തിൽ അവർ ഒഴിക്കും. എന്നിട്ട് അത് കുറച്ച് ടൈം ഹീറ്റ് ചെയ്യും. ഹീറ്റ് ചെയ്യണത് അവർ അടച്ചു വെച്ചിട്ടാണ് ഹീറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 3 മിനിറ്റോ അതോ 2.5 മിനിറ്റോ ആണ് ഹീറ്റ് ചെയ്യാൻ എടുക്കുന്നത്. ആ ടൈം കഴിഞ്ഞിട്ട് ദേ സംഭവം ദേ ഇങ്ങനെ എടുത്ത് മറിച്ചിടുമ്പോൾ സംഭവം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. പല ടൈപ്പ് പ്രസൻറ്റേഷൻ ഉണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് സോസ് അവർ ഒഴിച്ചു തരും. റെഡ് വെൽവെറ്റ് വാഫിൾസിൻ്റെ ഒപ്പം ചോക്ലേറ്റ് സോസ് കൊടുത്ത് അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. ചോക്ലേറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കാരണം ഞാനിത് കഴിച്ചു നോക്കിയിട്ട് തലക്കൊക്കെ മത്തു പിടിച്ച് അത്രയ്ക്കും ടേസ്റ്റും ഉണ്ടായിരുന്നു, അത്രയ്ക്കും മധുരം ഉണ്ടായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ ഷവർമ കഴിച്ചിട്ട് ഈ സംഭവം കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഡിഫറൻറ്റ് എക്സ്പീരിയൻസ് തന്നെയാണ്. അതുകൂടാതെ അവർക്ക് വേറെ ടൈപ്പ് പ്രസൻറ്റേഷനും ഉണ്ട്. ദേ ഇതുപോലെ വാഫിൾസിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു വാഫിൾസ് വെച്ച് തരും. എന്നിട്ട് അതിലും ഇങ്ങനെ ചോക്ലേറ്റ് സോസ് നല്ല രീതിക്കാണ് അവർ സ്പ്രെഡ് ചെയ്ത് തരും. ചോക്ലേറ്റ് സ്പ്രെഡ് ചെയ്തിട്ട് ഇനി നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് എൻ്റെ മുകളിൽ വയ്ക്കാനുള്ളതാണ്. ദേ കണ്ടില്ലേ, ഇതുപോലെ തന്നെ കുറച്ച് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ്സ് എൻ്റെ മുകളിൽ വെച്ച് ആ നമുക്കൊന്ന് ചെറുതായിട്ട് അവർ ഹീറ്റ് ചെയ്ത് തരും. ഇതുപോലെ ഹീറ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഈ റെഡ് വെഡിംഗ് വാഫിൾസിൻ്റെ റേറ്റ് വേണത് 99 രൂപയാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ എന്തായാലും ഷവർമാക്സിൽ വരാണെങ്കിൽ ഇതൊന്ന് കഴിച്ച് നോക്കണം. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവരുടെ ഷവർമാസൊക്കെ ഒരു ക്ലീശ ഷവർമ പോലെ അല്ല, ഡിഫറൻറ്റ് ടൈപ്പ് ഓഫ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്ക് തോന്നിയത്. കഴിച്ചിട്ടില്ലാത്തൊരു ടേസ്റ്റ്. എന്തായാലും ഷവർമാസിൽ പോയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ദിസ് ഡെലിഷ്യസ് കേരള. താങ്ക് യു.